മൂന്ന് സെന്റ് മാത്രം വരുന്ന ഒരു പ്ലോട്ടിൽ പോക്കറ്റിലൊതുങ്ങിയ ബജറ്റിൽ തികച്ചും ആധുനികമായ ഡിസൈനിൽ മൂന്ന് ബെഡ്റൂമുകളോടെ മനോഹരമായൊരു ഇരുനില വീട്. നിയന്ത്രിതമായ ബജറ്റിൽ നിർമ്മിക്കാൻ കഴിയുന്ന നല്ല വീടുകൾക്ക് പ്രാധാന്യമേറി വരുന്ന ഈ കാലത്ത് കാഴ്ചയുടെ അഴകും പൂർണ്ണമായ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിൻ്റെ പ്ലാനും ചിത്രങ്ങളും വിശേഷങ്ങളും ഡിജിറ്റൽ ഇ ബുക്കിലൂടെയും അറിയാം. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. സ്വാഗതം ഇൻറ്റീരിയർ മാഗസിനിലേക്ക്. മുടക്കുമുതലിനേക്കാൾ മൂല്യം ആദ്യ കാഴ്ചയിൽ തന്നെ അനുഭവിപ്പിക്കുന്ന വീടുകൾ അപൂർവമാണ്. അതിലൊന്നാണ് കോഴിക്കോട് പുളിക്കലുള്ള ഈ വീട്. രണ്ട് റോഡുകൾ ചേരുന്ന ജംഗ്ഷനിൽ ഇരുവശങ്ങളിൽ നിന്നും കാഴ്ച ലഭിക്കുന്ന 3 സെന്റ് പ്ലോട്ടിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. സമകാലിക ശൈലിയിൽ ബോക്സി ഡിസൈനും പ്ലെയിൻ റൂഫും നൽകിയിട്ടുള്ള വീടിൻ്റെ പ്രധാന ആകർഷണം 1-ാം നിലയിലെ പ്രൊജക്റ്റഡ് അപ്പർ ലിവിംഗ് ആണ്. പുറം കാഴ്ചയിലെ ഭിത്തി പൂർണ്ണമായും ടഫൻ ഗ്ലാസ് ഉറപ്പിച്ച ലിവിംഗ് വീടിന് ഒരു പ്രീമിയം ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. വശങ്ങളിലെ കാഴ്ചയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയിരിക്കുന്നു. കാർപോർച്ച്, സിറ്റ് ഔട്ട്, ഗസ്റ്റ് ലിവിംഗ് കം ഡൈനിങ്, കിച്ചൺ, 3 ബെഡ്റൂമുകൾ, അപ്പർ ലിവിംഗ്, ബാൽക്കണി എന്നിവയാണ് 1276 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ ഇരുനിലകളിലുമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്ലേറ്റ് സ്റ്റോൺ ക്ലാഡിംഗ് ചെയ്ത് ഭംഗിയാക്കിയ ഭിത്തിയും പില്ലറുകളുമാണ് ചെറിയ സിറ്റൗട്ടിൽ. ചെയറുകൾക്ക് പുറമെ ഭിത്തിയിലുറപ്പിച്ച ഒരു സ്വിംഗ് ചെയറിനും ഇവിടെ ഇടം നൽകി. മാർബിളിലാണ് ഫ്ലോറിംഗ്. സ്പേസ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ലിവിങ്ങും ഡൈനിങ്ങും ഓപ്പൺ ഹാളിൻ്റെ ഇരുവശങ്ങളിലായി വിന്യസിച്ചു. അപ്പർ ലിവിങ്ങിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഗ്ലാസ് ടോപ്പോടുകൂടിയ 8-സീറ്റർ വുഡൻ ഡൈനിങ് യൂണിറ്റ് ലളിതവും ആകർഷകവുമാണ്. ഇത് സ്റ്റെയർ സ്പേസിനോട് ചേർന്ന് ക്രമീകരിച്ചു. ഡൈനിങ്ങിനോട് ചേർന്ന് സ്ലൈഡിംഗ് ഡോറുകളോടുകൂടിയ വാഷ് ഏരിയ പുറത്തെ സെമി ഓപ്പൺ പാഷ്യോയിലാണ് സജ്ജീകരിച്ചത്. GI ഗ്രില്ലും ടഫൻ ഗ്ലാസും നൽകി ഇവിടെ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. മോഡേൺ കിച്ചണിൽ ഗ്രാനൈറ്റിലാണ് കൗണ്ടർ ടോപ്പ്. കൗണ്ടറിലും ഓവർഹെഡിലും നൽകിയ നിരവധി ക്യാബിനറ്റുകൾ വീട്ടിലെ മറ്റു സ്റ്റോറേജ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിലുടനീളം ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള മാർബിളിൽ തന്നെയാണ് കോൺക്രീറ്റ് സ്റ്റെയറിന് സ്റ്റെപ്പുകൾ നൽകിയത്. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഹാൻഡ് റെയിലുകൾ ഉറപ്പിച്ചിട്ടുള്ളത്. സ്റ്റെയർ സ്പേസിന്റെ ഡബിൾ ഹൈറ്റ് ഭിത്തിയിൽ വെർട്ടിക്കൽ പർഗോള നൽകി ഗ്ലാസ് ഉറപ്പിച്ചു. സ്റ്റെയർ ഏരിയയിൽ കൂടുതൽ പ്രകാശമെത്തിക്കുന്നു ഈ സംവിധാനം. സ്റ്റെയർ ലാൻഡിങ്ങിൻ്റെ വലതുവശത്താണ് വീട്ടിലെ ഏറ്റവും ആകർഷകമായ ഇടം അപ്പർ ലിവിംഗ്. പുറം കാഴ്ചകളെ പൂർണ്ണമായ തോതിൽ ആസ്വദിക്കാൻ കഴിയും വിധത്തിൽ ഇവിടെ ഭിത്തിയിൽ ഫുൾ സൈസ് ടഫൻ ഗ്ലാസ് ഫിക്സ് ചെയ്തു. വീടിന് പ്രീമിയം ലുക്ക് നൽകുന്ന പുറം കാഴ്ചയിലെ ഏറ്റവും ആകർഷകമായ ഈ പ്രൊജക്റ്റഡ് ലിവിംഗ് അകത്തും പുറത്തും ഒരുപോലെ സുന്ദരമാണ്. വിശാലമായ കസ്റ്റമൈസ്ഡ് ലെതർ സോഫ യൂണിറ്റാണ് ഇവിടെ സ്ഥാപിച്ചത്. ഭിത്തിയിലും സീലിംഗിലും നൽകിയ LED ലൈറ്റുകളും ക്യൂരിയോ നീഷ് സ്പേസുകളും തികച്ചും ആകർഷകമാണ്. വീട്ടുകാരുടെയും വിരുന്നുകാരുടെയും പ്രിയപ്പെട്ട ഇടവും ഇപ്പോൾ ഈ സ്പേസ് തന്നെയാണ്.
ഗ്രൗണ്ട് ഫ്ലോറിലൊന്നും ഒന്നാം നിലയിൽ രണ്ടും ബെഡ്റൂമുകളാണ് ഉള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു വർക്കിംഗ് സ്പേസും സജ്ജീകരിച്ചു. ഇവിടെ സീലിംഗിൽ വുഡൻ പാനലിങ്ങും LED പ്രൊഫൈൽ ലൈറ്റുകളും നൽകി. ലളിതമാണ് ബെഡ്റൂം ഡിസൈൻ. എല്ലാ ബെഡ്റൂമുകളുടെ ഭിത്തികളിലും അലങ്കാരങ്ങൾ ഒഴിവാക്കി പ്ലെയിനായി നിലനിർത്തി. കർട്ടനുകളുടെ ആർഭാടവും ഒഴിവാക്കി. വാർഡ്രോബുകളും സ്റ്റോറേജ് ബെഡുകളും ബാത്ത് ഏരിയകളും ഉൾപ്പെടെയുള്ളവ ബെഡ്റൂമുകൾക്കെല്ലാം നൽകി. മഞ്ചേരിയിലെ ഡോമസ് ഡിസൈൻസിൻ്റെ സാരഥിയും ഡിസൈനറുമായ സനൂപ് MK ഈ നിർമ്മിതിയുടെ രൂപകൽപ്പന നിർവഹിച്ചത്. ബിസിനസ്സുകാരനായ ഷബീറിനും കുടുംബത്തിനും വേണ്ടിയൊരുക്കിയ ഈ സമകാലിക ഭവനം സ്ഥലത്തിൻ്റെ പരിമിതിയിലും ബജറ്റിൻ്റെ നിയന്ത്രണത്തിലും നിന്നുകൊണ്ട് മികച്ച വീടൊരുക്കാൻ ഇപ്പോഴും കഴിയുമെന്ന് മലയാളികളോട് പറയുന്നുണ്ട്. ചെങ്കല്ലിലാണ് ഭിത്തി കെട്ടിയത്. അനാവശ്യമായ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഇൻറ്റീരിയർ ഡിസൈൻ. ഫർണിച്ചറുകൾക്ക് വില കൂടിയ മരങ്ങൾ ഒഴിവാക്കി. ആത്യന്തികമായി സ്ക്വയർ ഫീറ്റ് നിയന്ത്രിച്ചത് തന്നെയാണ് 24 ലക്ഷത്തിൽ ചെലവ് ചുരുക്കിയതെന്ന് ഡിസൈനർ സനൂപ് വ്യക്തമാക്കുന്നു. ചെറിയ ബജറ്റിലും ചെറിയ സ്പേസിലും സുന്ദരമായ വീടൊരുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും മാതൃകയാക്കാം ചാരുതയാർന്ന ഈ നിർമ്മിതിയെ. മികച്ച വീടുകളെക്കുറിച്ചറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.